ഹായ് ഓൾ, വെൽക്കം ടു ലേൺ 24. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്തു എന്താണ് സെല്ലെന്നും എന്താണ് മൈക്രോസ്കോപ്പ് എന്നും അവരുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ഒക്കെ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് ചാപ്റ്ററായ സെൽ ക്ലസ്റ്റർ അഥവാ കോശജാലങ്ങൾ എന്ന ചാപ്റ്ററിനെ പറ്റിയാണ്. ഈ ഒരു ചാപ്റ്റർ തയ്യാറാക്കാനായിട്ട് മാക്സിമം പബ്ലിക്കേഷൻസിൻ്റെ എക്സാം പോയിൻ്റ് എന്ന് പറയുന്ന ഗൈഡാണ് റെഫർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗൈഡിൽ നിങ്ങൾക്ക് വേണ്ട അഡീഷണൽ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം. ഡൈവേഴ്സിറ്റി അമോങ് സെൽസ്, അതായത് കോശങ്ങളിലെ വൈവിധ്യം. എന്താണ് ഇവിടെ പറയുന്നത് നോക്കിയാലോ, ഈച്ച് പാർട്ട് ഓഫ് ദ ഹ്യൂമൻ ബോഡി ഈസ് കമ്പോസ്ഡ് ഓഫ് ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് സെൽസ്. മനുഷ്യ ശരീരം പല തരത്തിലുള്ള സെല്ലുകളാൽ നിർമ്മിതമാണ്. മനുഷ്യ ശരീരത്തിൽ ഒരുപാട് തരത്തിലുള്ള സെല്ലുകൾ കാണാൻ കഴിയും. ദീസ് സെൽസ് ഡു നോട്ട് ആക്ട് ഇൻഡിപെൻഡൻ്റ്ലി, ഇവർക്ക് ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല, ഇവർ സ്വതന്ത്രരല്ല. ദർ ആർ 200 ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് സെൽ. ശരീരത്തിൽ തന്നെ 200 വ്യത്യസ്ത പൂർണ്ണമായ കോശങ്ങൾ കാണാൻ കഴിയും. ആൻഡ് ഇവർക്ക് എക്സാമ്പിളാണ് പറയുന്നത് നെർവ് സെൽ, മസിൽ സെൽ, ബ്ലഡ് സെൽ, ബോൺ സെൽ എക്സെട്ര. നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, ഇവയാണ് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ. അടുത്ത ടോപ്പിക് ടിഷ്യൂസ് ആണ്, കലകൾ. ദി ഗ്രൂപ്പ് ഓഫ് സെൽസ്, ഒരു കൂട്ടം സെല്ലുകൾ വിത്ത് കോമൺ ഒറിജിൻ, ഒരു സ്ഥലത്തു നിന്നുണ്ടായ ഒരു കൂട്ടം സെല്ലുകൾ. ആൻഡ് പെർഫോം എ സ്പെസിഫിക് ഫങ്ഷൻ, ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക ഒരു കൂട്ടം സെല്ലുകളെയാണ് എന്തെന്ന് പറയുന്നത്, ടിഷ്യൂസ് എന്ന് പറയുന്നത്. ദ ഗ്രൂപ്പ് ഓഫ് സെൽസ് വിത്ത് കോമൺ ഒറിജിൻ ആൻഡ് പെർഫോം എ സ്പെസിഫിക് ഫങ്ഷൻ ആർ കാൾഡ് ടിഷ്യൂസ്. ഒരു കൂട്ടം സെല്ലുകൾ ഒരേ പ്രവർത്തനം കാണിക്കുന്നു. ദ കോർഡിനേറ്റഡ് ആക്ഷൻ ഓഫ് ടിഷ്യൂസ് ഹെൽപ്സ് ടു പെർഫോം വേരിയസ് ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് എഫക്റ്റീവ്ലി. അപ്പോൾ ഈ ഒരു കൂട്ടം സെല്ലുകൾ എന്ത് സഹായിക്കുന്നു? ഹെൽപ്സ് ടു പെർഫോം വേരിയസ് ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ്. ശാരീരിക ധർമ്മങ്ങൾ, ശരീരത്തിന് വേണ്ട പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ആണ് ആരുടെ ധർമ്മം എന്ന് പറയുന്നത്, ടിഷ്യൂസിൻ്റെ ധർമ്മം. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ടിഷ്യൂസ് കാണാൻ കഴിയും. ഈ ടിഷ്യൂസുകളെല്ലാം കൂടി ചേർന്നാണ് ഓർഗൻസ് ഉണ്ടാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. ദർ ആർ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ടിഷ്യൂസ് ഇൻ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. അപ്പോൾ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം, ഒരുപാട് സെല്ലുകളുള്ള ഓർഗാനിസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് തരത്തിലുള്ള ടിഷ്യൂസ് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ കണ്ണ്, നമ്മുടെ മൂക്ക്, കൈ, കാല്, നമ്മുടെ ഹാർട്ട്, ലിവർ എല്ലാം ഇതിനൊരു പ്രധാനപ്പെട്ട എക്സാമ്പിളാണ്. കാരണം ഓരോന്നും നിർമ്മിതമായിരിക്കുന്നത് പ്രത്യേക തരത്തിലുള്ള കലകൾ വെച്ചിട്ടാണ്. കണ്ണുണ്ടായ കലകൾ ടിഷ്യൂസ് വെച്ചല്ല കൈ ഉണ്ടായിരിക്കുന്നത്, കൈ ഉണ്ടായ ടിഷ്യൂസ് വെച്ചല്ല ഹാർട്ട് ഉണ്ടായിരിക്കുന്നത്. ഓരോ ടിഷ്യൂസും പ്രത്യേകം പൂർണ്ണം, എന്താണോ ചെയ്യേണ്ടത് അതനുസരിച്ചിട്ടാണ് നിർമ്മിതമാകുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ടോപ്പിക്കാണ് സെൽ ഡിഫറൻസിയേഷൻ അഥവാ കോശ വൈവിധ്യവൽക്കരണം. നോക്കാം എന്താണ് നോക്കാം. ദ സിംഗിൾ സെൽഡ് സൈഗോട്ട് ഡിവൈഡ്സ് കണ്ടിന്യൂസ്ലി ആൻഡ് ഫോംസ് എ ഫ്യൂറ്റസ്. സിംഗിൾ സെല്ലായിരിക്കുന്ന ഒറ്റ കോശമായിരിക്കുന്ന സൈഗോട്ട്, സിക്താണ്ഡം, ഡിവൈഡ് ചെയ്യുന്നു, വിഭജിക്കുന്നു. എങ്ങനെ? കണ്ടിന്യൂസ് ആയിട്ട് വിഭജിക്കുന്നു ആൻഡ് ഫോംസ് ദ ഫ്യൂറ്റസ്. എന്തായിട്ട് മാറുന്നു? ഭ്രൂണമായിട്ട് മാറുന്നു, ഫീറ്റസ് ആയിട്ട് മാറുന്നു. ഈ ഫീറ്റസിൽ നമുക്ക് എന്ത് കാണാൻ കഴിയും? ദാറ്റ് കൺസിസ്റ്റ് ഓഫ് സെൽസ് ഡിഫറൻറ്റ് ഷേപ്പ്, സൈസ് ആൻഡ് കണ്ടൻസ്. ഈ ഒരു ഫീറ്റസിനകത്ത് പല തരത്തിലുള്ള കോശങ്ങൾ, സെൽസ് കാണാൻ കഴിയും. എങ്ങനെയുള്ള? പല സൈസിലുള്ള, പല ഷേപ്പിലുള്ള, അകത്ത് പല കണ്ടൻറ്റുള്ള സെൽസ് കാണാൻ കഴിയും. ഓക്കെ, ഇനി ഈ ഒരു ഫീറ്റൽ സെൽസ് ഗ്രാജുവലി അറ്റെയിൻ ചേഞ്ച് ഇൻ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻ. ഈ ഒരു ഫീറ്റൽ സെൽസിന് വീണ്ടും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഏതിലൊക്കെയാണ്? ഘടനാപരമായിട്ടും ഫങ്ഷൻ ധാർമ്മികപരമായിട്ടും എന്ത് ചെയ്യുന്നു? മാറ്റം ഉണ്ടാകുന്നു. അതായത് ഇവരുടെ കാര്യങ്ങൾ പ്രവർത്തനത്തിലും കാണാൻ എന്ത് ചെയ്യുന്നു? മാറ്റം ഉണ്ടാകുന്നു. ഈ ഒരു പ്രോസസ്സിനെയാണ് സെൽ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. കോമൺലി പറഞ്ഞാൽ സെല്ലിൻ്റെ ഡിവിഷനാണ് സംഭവം. ഒരു സെല്ലിൽ നിന്ന് ഒരു ടിഷ്യൂസായി ടിഷ്യൂസ് ഓർഗനാവുന്ന ആ ഒരു മൊത്തത്തിലുള്ള പ്രോസസ്സിനെയാണ് സെൽ ഡിഫറൻസിയേഷൻ അഥവാ കോശ വൈവിധ്യവൽക്കരണം എന്ന് പറയുന്നത്. അതിന് ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷനാണ് നമ്മളിവിടെ കാണുന്നത്. സിംഗിൾ സെൽഡായിട്ടുള്ള സൈഗോട്ടിൽ നിന്ന്, സിക്താണ്ഡത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? പല തരത്തിലുള്ള സെൽസ് അടങ്ങിയിരിക്കുന്ന ഫീറ്റൽ സെൽസായിട്ട് മാറുന്നത്.
അഥവാ ഭ്രൂണമായിട്ട് മാറുന്നത്. ഈ ഒരു ഫീറ്റൽ സെൽസിനകത്ത് നമ്മൾ പറഞ്ഞു പല സൈസിലും പല ഷേപ്പിലും പല കണ്ടന്റിലുമുള്ള സെൽസ്, അതായത് നെർവസ് സെൽസ് കാണാൻ കഴിയും, ബോൺ സെൽസ് കാണാൻ കഴിയും, ബ്ലഡ് സെൽസ് കാണാൻ കഴിയും, ആൻഡ് മസിൽ സെൽസ് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഇത് മാത്രമല്ല വേറെ സെൽസും കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള സെൽസുകൾ ചേർന്നാണ് ഫ്യൂച്ചർ സെൽസ് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് വീണ്ടും ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ വരെ എത്തും. ഓക്കെ, അതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ മൊത്തത്തിൽ നോക്കുന്നത്. നോക്കാം, അപ്പം ഇതാണ് സെൽ ഡിഫറൻസിയേഷൻ അഥവാ കോശ വൈവിധ്യവൽക്കരണം. ഓക്കെ അല്ലേ? ടെക്സ്റ്റിലെ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫോർമേഷൻ ഓഫ് ഫ്യൂട്ടസ്, എങ്ങനെയാണ് ഭ്രൂണമുണ്ടാകുന്നത് അല്ലെങ്കിൽ ഭ്രൂണത്തിൻ്റെ രൂപീകരണം. സിംപ്ലി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു സൈഗോട്ടിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്, ഫീറ്റൽ സെൽസ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഫീറ്റസ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു. സിക്താണ്ഡത്തിൽ നിന്ന് ഭ്രൂണമുണ്ടാവുന്നു. സിക്താണ്ഡം എങ്ങനെ ഉണ്ടാവുന്നു, മെയിൽ ഗാമീറ്റായിട്ടുള്ള സ്പേമും ഫീമെയിൽ ഗാമീറ്റായിട്ടുള്ള ഓവവും കൂടി ചേർന്ന് ആണ് എന്തുണ്ടാവുന്നത്, വൺ സിംഗിൾ സെൽഡ് ആയിട്ടുള്ള സൈഗോട്ട് ഉണ്ടാവുന്നത്. ഈ സൈഗോട്ടിന് സെൽ ഡിഫറൻസിയേഷൻ സംഭവിച്ചിട്ടാണ് ഫീറ്റസ് ഉണ്ടാകുന്നത്. സിംപ്ലി പറഞ്ഞാൽ ദ സിംഗിൾ സെൽഡ് സൈഗോട്ട് ഫോംഡ് ബൈ ദ ഫ്യൂഷൻ ഓഫ് സ്പേം ആൻഡ് ഓവം ആൻഡ് കണ്ടിന്യൂസ്ലി ഡിവൈഡ്സ് ആൻഡ് ദ ഫ്യൂറ്റസ് ഈസ് ഫോംഡ്. ഇവ കണ്ടിന്യൂസ് ആയിട്ട് വിഭജിച്ചിട്ടാണ് എന്താകുന്നത്, ഫ്യൂറ്റസ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഭ്രൂണം ഉണ്ടാകുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സിഗ്നിഫിക്കൻസ് ഓഫ് സെൽ ഡിഫറൻസിയേഷൻ, എന്താണ് കോശ വൈവിധ്യവൽക്കരണത്തിൻ്റെ പ്രാധാന്യം. നോക്കാം എന്താണെന്ന് നോക്കാം. ഫീറ്റൽ സെൽസ് ഗ്രാജുവലി അറ്റെയിൻ ചേഞ്ച് ഇൻ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻസ് ഡ്യൂ ടു ദ സെൽ ഡിഫറൻസിയേഷൻ. കോശ വൈവിധ്യവൽക്കരണം മൂലം, ഈ കോശത്തിൻ്റെ വിഭജനം മൂലം എന്തുണ്ടാവുന്നു, സെൽസിന് കോശങ്ങൾക്ക് സ്ട്രക്ചറലിയും ഫങ്ഷണലിയും ഘടനാപരമായും ധാർമ്മികപരമായും മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ അവരുടെ ഷേപ്പിലും സൈസിലൊക്കെ എന്ത് ചെയ്യുന്നു, മാറ്റങ്ങൾ വരുന്നു, അവരുടെ ഫങ്ഷനിലും മാറ്റം വരുന്നു. ഈ മാറ്റം വരുന്നത് മൂലം പുതിയ തരത്തിലുള്ള കോശങ്ങളും പുതിയ തരത്തിലുള്ള ടിഷ്യൂസും നിർമ്മിതമാകുന്നു. അടുത്ത ടോപ്പിക്കാണ് സ്റ്റെം സെൽസ് അഥവാ വിത്ത് കോശങ്ങൾ. നോക്കാം, സ്റ്റെം സെൽസ് ആർ സ്പെഷ്യലൈസ്ഡ് സെൽസ് ദാറ്റ് ക്യാൻ ബി ട്രാൻസ്ഫോം ഇൻ ടു എനി അതർ കൈൻഡ് ഓഫ് സെൽസ്. വിത്ത് കോശങ്ങളെന്ന് പറയുന്നത് ഒരു സവിശേഷ കോശങ്ങളാണ്. ദാറ്റ് ക്യാൻ ബി ട്രാൻസ്ഫോംഡ് ഇൻ ടു എനി അതർ കൈൻഡ് ഓഫ് സെൽസ്, ഏതൊരു കോശമായും മാറാൻ കഴിവുള്ള കോശങ്ങളെയാണ് വിത്ത് കോശങ്ങൾ എന്ന് പറയുന്നത്. സ്റ്റെം സെൽസ് ക്യാൻ എയ്തർ ട്രാൻസ്ഫോം ഇൻ ടു സെൽസ് ത്രൂ ഡിവിഷൻ ഓർ ദേ ക്യാൻ എക്സിസ്റ്റ് ആസ് സച്ച്. ഈ സ്റ്റെം സെൽസിന് എന്തിനുള്ള കഴിവുണ്ട്, മറ്റ് സെല്ലുകളായി മാറാനുള്ള കഴിവുണ്ട്, അതല്ല എങ്കിൽ അവരായി തന്നെ നിലനിൽക്കാനും കഴിവുണ്ട്. സ്റ്റെം സെൽസ് ആയിട്ട് തന്നെ നിലകൊള്ളാനും എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് കഴിവുണ്ട്. വെൻ ദ സെൽസ് ഇൻ ദ ടിഷ്യൂസ് ഗെറ്റ് ഡിസ്ട്രക്റ്റഡ്, ടിഷ്യൂസിലുള്ള കലകളിലുള്ള കോശങ്ങൾ സെല്ലുകൾ നശിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ന്യൂ സെൽസ് എമേർജ്ഡ് ഫ്രം ദ സ്റ്റെം സെൽസ്. ഈ സ്റ്റെം സെല്ലിൽ നിന്നാണ്, ഈ വിത്ത് കോശങ്ങളിൽ നിന്നാണ് പുതിയ സെല്ലുകൾ പുതിയ കോശങ്ങൾ എമർജ് ചെയ്യുന്നത് ഉണ്ടാവുന്നത്. ഇറ്റ് ഈസ് എക്സ്പെക്റ്റഡ് ദാറ്റ്, പ്രതീക്ഷിക്കുന്നു, എന്ത് പ്രതീക്ഷിക്കുന്നു, ദ റിസർച്ച് ഓഫ് സ്റ്റെം സെൽസ് മേ കോസ് എ ഡ്രാസ്റ്റിക് ചേഞ്ച്. വിത്ത് കോശത്തിനായിട്ടുള്ള ഗവേഷണങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. എന്തിലുള്ള മാറ്റങ്ങൾ, ട്രീറ്റ്മെൻറ്റ് ഓഫ് ബ്ലഡ് ക്യാൻസർ, രക്ത അർബുദവും ഡയബറ്റീസ്, പ്രമേഹം, പാർക്കിൻസൺസ് ഡിസീസ്, പാർക്കിൻസൺ രോഗം പോലുള്ള രോഗങ്ങൾക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റിന് വളരെയധികം സഹായകമാകുമെന്ന് ആണ് ഗവേഷണ ലോകം പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതീക്ഷിക്കുന്നത്, ബിക്കോസ് ദ ഡിസയേർഡ് സെൽസ് ആർ ഫോംഡ് ഫ്രം ദ സ്റ്റെം സെൽസ്. ഈ വിത്ത് കോശങ്ങളിൽ നിന്നാണ് നമുക്ക് ആവശ്യമായ കോശങ്ങൾ നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന രോഗങ്ങൾക്ക് ഈ ഒരു ഈ വിത്ത് കോശം വളരെയധികം ഉപകാരപ്പെടുമെന്ന് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്. ടെക്സ്റ്റിലെ അടുത്ത ഇൻഡിക്കേറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. വാട്ട് ആർ ദ പെക്യുലാരിറ്റീസ് ഓഫ് സ്റ്റെം സെൽസ് വെൻ കമ്പയർഡ് ടു അതർ സെൽസ്. മറ്റ് കോശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു വിത്ത് കോശത്തിൻ്റെ പ്രത്യേകതകൾ, പെക്യുലാരിറ്റീസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ്, ട്രാൻസ്ഫോം ഇൻ ടു എനി അതർ കൈൻഡ് ഓഫ് സെൽസ്. ഇവർക്ക് എന്തിനുള്ള കഴിവുണ്ട്, മറ്റ് സെല്ലുകളായി ട്രാൻസ്ഫോം ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്, ഈ ഒരു സ്റ്റെം സെൽസിനുണ്ട്. അത് വളരെ വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല ടിഷ്യൂസ് ഗെറ്റ് ഡിസ്ട്രോയ്ഡ്, ടിഷ്യൂസിലെ സെല്ലുകൾ നശിക്കുമ്പോൾ ന്യൂ സെൽസ് ഒറിജിനേറ്റഡ് ഫ്രം സ്റ്റെം സെൽസ്. പുതിയ സെല്ലുകൾ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, സ്റ്റെം സെൽസ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൗ ഈസ് ദ ഡിസ്ട്രക്ഷൻ ഓഫ് സെൽസ് ഇൻ ദ ടിഷ്യൂസ് കോമ്പൻസേറ്റഡ്. കലകളിലെ കോശങ്ങളുടെ നാശം എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നതെന്നാണ് ചോദ്യം. എങ്ങനെയാണ്, നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്.
സ്റ്റെം സെൽസാണ് അതിന് വളരെയധികം സഹായിക്കുന്നത് നമ്മൾ പഠിച്ചതാണ്. വെൻ ദ സെൽസ് ഇൻ ദ ടിഷ്യൂസ് ഗെറ്റ് ഡെസ്ട്രോയിഡ്, ന്യൂ സെൽസ് ഒറിജിനേറ്റഡ് ഫ്രം സ്റ്റെം സെൽസ്. പുതിയ സെല്ലുകൾ എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു? സ്റ്റെം സെൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മാത്രമല്ല, ഇതെവിടെയാണ് കാണപ്പെടുന്നത്? സ്റ്റെം സെൽസ് പുതിയ കാര്യമാണ്, ബോൺ മാരോ. എവിടെ നിന്നൊക്കെയാണ് കാണപ്പെടുന്നത്? ബോൺ മാരോയിൽ നിന്നും, സ്കിന്നിലും ഡൈജസ്റ്റീവ് ട്രാക്റ്റിലും ഒക്കെയാണ് നമുക്ക് ആരെ കൂടുതലായി കാണാൻ കഴിയുന്നത്? സ്റ്റെം സെൽസിനെ കൂടുതലായി കാണാൻ കഴിയുന്നത്. മജ്ജയിലും തൊലിയിലും ഡൈജസ്റ്റീവ് ട്രാക്റ്റിലുമാണ് കൂടുതലായും ആരെ കാണാൻ കഴിയുന്നത്? സ്റ്റെം സെൽസിനെ കാണാൻ കഴിയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈ ഈസ് ദ സ്റ്റെം സെൽ റിസർച്ച് ഗെയിനിങ് ഇമ്പോർട്ടൻസ്? വിത്ത് കോശ ഗവേഷണം പ്രാധാന്യം അർഹിക്കുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ഈ വിത്ത് കോശ ഗവേഷണത്തിന്, ഇതിൻ്റെ റിസർച്ചിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്തുകൊണ്ടാണ്? ഏതൊക്കെ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റിന് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ബ്ലഡ് ക്യാൻസർ, പാർക്കിൻസൺസ്, ഡയബറ്റീസ്, രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങൾക്ക് ഈ ഒരു സ്റ്റെം സെൽസ് റിസർച്ചിലൂടെ വളരെയധികം ട്രീറ്റ്മെൻറ്റിന് ഉപകാരപ്പെടുമെന്നാണ് ഗവേഷണ ലോകം പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടി ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കഴിയുകയാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ആനിമൽ ടിഷ്യൂസ് അഥവാ ജന്തുകലകൾ. മെയിൻലി ദർ ആർ ഫോർ ടൈപ്സ് ഓഫ് ആനിമൽ ടിഷ്യൂസ് ആർ ദയർ. നാല് തരത്തിലുള്ള ആനിമൽ ടിഷ്യൂസ് ജന്തുകലകളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആദ്യത്തേതാണ് എപ്പിത്തീലിയൽ ടിഷ്യൂസ് അഥവാ ആവരണ കല, ആവരണ കലകൾ. സെക്കൻഡ് വൺ ഈസ് നെർവസ് ടിഷ്യൂ അഥവാ നാഡീകല, നാഡീകലകൾ. തേർഡ് വൺ ഈസ് മസ്കുലാർ ടിഷ്യൂ അഥവാ പേശികലകൾ. ആൻഡ് ഫോർത്ത് വൺ ഈസ് കണക്റ്റീവ് ടിഷ്യൂ അഥവാ യോജക കലകൾ, യോജക കലകൾ. പ്രധാനമായും നാല് തരത്തിലുള്ള ടിഷ്യൂസ് ആണ് ഉള്ളത്. ഓക്കെ അല്ലേ? ആനിമൽ ടിഷ്യൂസിൽ ആദ്യമായി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എപ്പിത്തീലിയൽ ടിഷ്യൂസിനെ പറ്റിയാണ്. എന്താണ് എപ്പിത്തീലിയൽ ടിഷ്യൂസ്? നമ്മൾ പറഞ്ഞു ആവരണ കലകളാണ്, ആവരണം ചെയ്യാൻ സഹായിക്കുന്ന കലകൾ, അതായത് പ്രൊട്ടക്ഷന് സഹായിക്കുന്നു. കവേഴ്സ് ആൻഡ് ആദ്യത്തെ ഫംഗ്ഷൻ തന്നെ കവേഴ്സ് ആൻഡ് പ്രൊട്ടക്ട് ദ ബോഡി. ശരീരത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന, കവർ ചെയ്ത് കാണപ്പെടുന്ന, ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഒന്നാണിതെന്ന് പറയുന്നത് എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, കവേഴ്സ് ദ ഇന്നർ ലൈനിങ് ഓഫ് അലിമെൻ്ററി കനാൽ. അന്നപഥത്തിൻ്റെ, അലിമെൻ്ററി കനാലിൻ്റെ മലയാളം അന്നപഥമെന്നാണ്. അന്നപഥത്തിൻ്റെ ഇന്നർ ലൈനിങ്ങിനെ, ഉൾഭിത്തിയെ ആവരണം ചെയ്ത് കാണപ്പെടുന്നു. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ എന്ത് ചെയ്യുന്നു? ആവരണം ചെയ്ത് പൊതിഞ്ഞ് കാണപ്പെടുന്നു. പെർഫോം ദ ഫംഗ്ഷൻസ് ലൈക്ക് പ്രൊട്ടക്ഷൻ, അബ്സോർപ്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ ഓഫ് സെക്രീഷൻസ്. പ്രധാനപ്പെട്ട ഇവരുടെ മറ്റ് ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സംരക്ഷണമാണ്, സംരക്ഷണം, പ്രൊട്ടക്ഷനാണ്. സെക്കൻഡ്, ആഗിരണം അഥവാ അബ്സോർപ്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ ഓഫ് സെക്രീഷൻസ്, എന്താണ് സ്രവങ്ങളുടെ ഉൽപ്പാദനം, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ആൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. സ്രവങ്ങളുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് വിയർപ്പ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിന് പുറത്താണ്. നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കാണപ്പെടുന്ന ഒന്നാണിതെന്ന് പറയുന്നത് എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറഞ്ഞ് പുറത്ത് കാണപ്പെടുന്നത്. അപ്പം അവിടെ എന്തുകൊണ്ട് പ്രൊഡക്ഷൻ ഓഫ് സെക്രീഷൻസ്, വിയർപ്പ് ഗ്രന്ഥിയൊക്കെ അവിടെയല്ലേ ഉള്ളത്, സെക്രീഷൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ? ഇതൊരു ബേസിക് എക്സാമ്പിളാണ്. ഓക്കെ അല്ലേ? അടുത്ത ആനിമൽ ടിഷ്യൂ ആണ് എന്തെന്ന് പറയുന്നത്? നെർവസ് ടിഷ്യൂ അഥവാ നാഡീകലകൾ. നാഡീകലകൾ എന്താണ് ഇവരുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് നോക്കിയാലോ, കൺട്രോൾസ് ആൻഡ് കോർഡിനേറ്റ് ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ്. ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇവരാണ് ശാരീരിക പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യുന്നത്? കൺട്രോൾ ചെയ്യുന്നത്. അടുത്ത ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഹെൽപ്സ് ടു റെസ്പോണ്ട് പാർട്ടിക്കുലർ സ്റ്റിമുലി. ഉത്തേജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതികരണം നൽകുക എന്നതാണ് കൃത്യമായിട്ടുള്ള ഇവരുടെ അടുത്ത ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന സ്റ്റിമുലസിന് എന്ത് ചെയ്യുക? റെസ്പോണ്ട് ചെയ്യുക. അടുത്തതായി വരുന്ന മറ്റൊരു ടിഷ്യൂ ആണ് മസ്കുലാർ ടിഷ്യൂ അഥവാ പേശികലകൾ. പേശികലകൾ എന്താണ് പേശികലകളുടെ പ്രത്യേകത? മേക്സ് ദ മൂവ്മെൻറ്റ് ഓഫ് ദ ബോഡി. ശരീരത്തിൻ്റെ ചലനത്തെ എന്ത് ചെയ്യുന്നു? സാധ്യമാക്കുന്നു. ആൻഡ് സെൽസ് ദാറ്റ് ക്യാൻ കോൺട്രാക്ട് ആൻഡ് റീഗെയിൻ ദ ഇറ്റ്സ് ഒറിജിനൽ സേ. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതിയിലാകാനും കഴിവുള്ള ഒരു പേശിയാണെന്തെന്ന് പറയുന്നത് മസ്കുലാർ ടിഷ്യൂ. ഒരു കലയാണെന്തെന്ന് പറയുന്നത് മസ്കുലാർ ടിഷ്യൂ എന്ന് പറയുന്നത്. ഇവരാണ് ശരീരത്തിൻ്റെ ചലനത്തെ എന്ത് ചെയ്യുന്നത്? സാധ്യമാക്കുന്നത്. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടതാണ് കണക്റ്റീവ് ടിഷ്യൂ. കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് എന്താണ്? കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ മലയാളം വേർഡ്
യോജക കല എന്നാണ് പറയുന്നത്. യോജക കലകൾ, കല. യോജക കലയുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്താണെന്ന് നോക്കിയാലോ. ഫസ്റ്റ്, കണക്ട് ഡിഫറൻറ്റ് ടിഷ്യൂസ്, മറ്റ് കലകളുമായി പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇതിനായി ഫൈബറസ് ടിഷ്യൂ, നാരുകലകളാണ് സഹായിക്കുന്നത്. ഇവർക്കുള്ള മറ്റ് എക്സാമ്പിളുകൾ ആദ്യം നോക്കാം. ബോൺ, അസ്ഥികൾ, കാർട്ടിലേജ്, തരുണാസ്ഥികൾ, ഫൈബറസ് ടിഷ്യൂ, നാരുകലകൾ ആൻഡ് ബ്ലഡ്, രക്തം. ഇവരാണ് പ്രധാനപ്പെട്ട എക്സാമ്പിളുകൾ. എല്ലുകൾ, തരുണാസ്ഥികൾ, ഫൈബറസ് ടിഷ്യൂ ആൻഡ് ബ്ലഡ്. നോക്കാം മറ്റ് ഫങ്ഷൻസ് എന്താണെന്ന് നോക്കാം. പ്രൊവൈഡ് സപ്പോർട്ട് ആൻഡ് സ്ട്രെങ്ത് ടു ദ ബോഡി, ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുന്നു. എല്ലുകളും തരുണാസ്ഥികളും ചേർന്ന് എന്ത് ചെയ്യുന്നു? ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുന്നു. എല്ലുകളും തരുണാസ്ഥികളും ഏതിന് ഉദാഹരണമാണ്? കണക്റ്റീവ് ടിഷ്യൂവിന് ഉദാഹരണമാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അടുത്തത് നോക്കാം. അടുത്തൊരു ഫംഗ്ഷനും കൂടിയുണ്ട്. പെർഫോംസ് ഫങ്ഷൻസ് ലൈക്ക് മെറ്റീരിയൽ ട്രാൻസ്പോർട്ട്, പദാർത്ഥ സംവഹനത്തിന്, ശരീരത്തിനുള്ളിലേക്കുള്ള പദാർത്ഥ സംവഹനം, മെറ്റീരിയൽസിനെ ഇൻടേക്ക് ആൻഡ് ഔട്ടേക്ക് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരാളാണ് അവരെന്ന് പറയുന്നത് ബ്ലഡ് എന്ന് പറയുന്നത്. ബ്ലഡ് എന്തിന് എക്സാമ്പിളാണ് നമ്മൾ പഠിച്ചു? കണക്റ്റീവ് ടിഷ്യൂവിന് എക്സാമ്പിളാണ്, യോജക കലയ്ക്ക് എക്സാമ്പിളാണ്. ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ പഠിച്ചു വന്നത് ആനിമൽ ടിഷ്യൂസിനെ പറ്റിയാണ്. നാല് തരത്തിലുള്ള ആനിമൽ ടിഷ്യൂസും അവരുടെ ഫങ്ഷൻസുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ അല്ലേ? അടുത്തതായി ഒരു മെരിസ്റ്റമാറ്റിക് സെല്ലും മെച്ചോർ സെല്ലും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് നോക്കുന്നത്. എന്തൊക്കെ പ്രത്യേകതകളുണ്ടെന്ന് നോക്കിയാലോ. ഫസ്റ്റ്, മെരിസ്റ്റമാറ്റിക് സെൽ മെച്ചോർ സെല്ലിനെ അപേക്ഷിച്ച് മെരിസ്റ്റമാറ്റിക് സെല്ലിന് കമ്പാരിറ്റീവ്ലി ലാർജ് ന്യൂക്ലിയസ് ആയിരിക്കും. കുറച്ചും കൂടി വലിയ ന്യൂക്ലിയസ് ആണ്, കോശമർമ്മമാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ അവർക്ക് പ്രൈമറി സെൽ വാൾ വളരെ നേർത്തതായിരിക്കും, തിന്നായിരിക്കും. മാത്രമല്ല മോർ സൈറ്റോപ്ലാസം കാണാൻ കഴിയും. കോശദ്രവ്യം മെരിസ്റ്റമാറ്റിക് സെല്ലിൽ കൂടുതലായിരിക്കും. മെച്ചോർ സെല്ലിൽ വളരെ കട്ടി കൂടിയ സെൽ വാളും കമ്പാരിറ്റീവ്ലി സ്മോൾ ആയിട്ടുള്ള ഒരു സൈറ്റോപ്ലാസവും ആൻഡ് കമ്പാരിറ്റീവ്ലി സ്മോൾ ന്യൂക്ലിയസും ആയിരിക്കും കാണാൻ കഴിയുന്നത്. താഴെ തന്നിരിക്കുന്ന ടേബിൾ നോക്കാം. അതിൻ്റെ ആ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ആദ്യം പറഞ്ഞിരിക്കുന്ന കോളത്തിൽ. സെക്കൻഡിൽ മെരിസ്റ്റമാറ്റിക് സെല്ലും തേർഡിൽ മെച്ചോർ സെല്ലും. റിലേറ്റീവ് സൈസ് ഓഫ് ന്യൂക്ലിയസ്, മെരിസ്റ്റമാറ്റിക് സെല്ലിൽ എങ്ങനെയാണ് ന്യൂക്ലിയസിൻ്റെ സൈസ് എന്ന് പറയുന്നത്? കമ്പാരിറ്റീവ്ലി ലാർജ് ആയിരിക്കും, കുറച്ചും കൂടി വലിയ ന്യൂക്ലിയസ് ആണ് നമ്മൾ പറഞ്ഞു. എന്നാൽ മെച്ചോർ സെല്ലിലോ കമ്പാരിറ്റീവ്ലി സ്മോൾ ആയിരിക്കും, ചെറുതായിരിക്കും അല്ലേ. തിക്നെസ് ഓഫ് ദ സെൽ വാൾ, ഇനി നോക്കാം ഇതിൻ്റെ സെൽ വാളിൻ്റെ തിക്നെസ് എങ്ങനെയാണെന്ന് നോക്കാം. തിന്നായിരിക്കും എവിടെ? മെരിസ്റ്റമാറ്റിക് സെല്ലിൽ. ഇവിടുത്തെ സെൽ വാൾ എന്ന് പറയുന്നത് തിന്നാണ്. എന്നാൽ മെച്ചോർ സെല്ലിൽ തിക്കായിട്ടുള്ള കട്ടി കൂടിയ സെൽ വാളാണ് കാണാൻ കഴിയുന്നത്. ക്വാണ്ടിറ്റി ഓഫ് സൈറ്റോപ്ലാസം, കോശദ്രവ്യത്തിൻ്റെ അളവ് എങ്ങനെയായിരിക്കും? മെരിസ്റ്റമാറ്റിക് സെല്ലിൽ ഒരുപാട് കാണാൻ കഴിയും, മോർ സൈറ്റോപ്ലാസമാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ മെച്ചോർ സെല്ലിൽ ലെസ് സൈറ്റോപ്ലാസം ആയിരിക്കും, സൈറ്റോപ്ലാസത്തിൻ്റെ അളവ് കുറവായിരിക്കും. ഇതാണ് ഇവിടെ പറയുന്നത്. അടുത്തതായി നമുക്ക് പ്രധാനമായും നോക്കേണ്ട ഒന്നാണ് പ്ലാന്റ് ടിഷ്യൂ എന്ന് പറയുന്നത്, സസ്യകലകൾ. എന്തൊക്കെയാണ് പ്ലാന്റ് ടിഷ്യൂസിൽ വരുന്നതെന്ന് നോക്കിയാലോ. പാരൻകൈമ, കോളൻകൈമ ആൻഡ് സ്ക്ലീറൻകൈമ ആർ ദ മെയിൻ പ്ലാന്റ് ടിഷ്യൂസ്. പ്രധാനമായും വരുന്ന പ്ലാന്റ് സസ്യകലകളാണെന്തെന്ന് പറയുന്നത് പാരൻകൈമ, കോളൻകൈമ ആൻഡ് സ്ക്ലീറൻകൈമ. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ ദി ഡിഫർ ഇൻ സ്ട്രക്ചർ ആൻഡ് പെർഫോം ഡിഫറെൻറ്റ് ഫങ്ഷൻ. ഒരേ സസ്യകലകളാണെങ്കിലും ഇവരുടെ സ്ട്രക്ചർ, ഇവരുടെ ഘടന വ്യത്യസ്തമാണ് ആൻഡ് പെർഫോം ഡിഫറെൻറ്റ് ഫങ്ഷൻസ്. ഇവരുടെ ധർമ്മങ്ങളും പലതാണ്, ഇവർ പല പല കാര്യങ്ങളാണ് ചെയ്യുന്നത്, കാണാനും പല രീതിക്കാണുള്ളത്. ഓക്കെ അല്ലേ? ആദ്യമായി വരുന്ന പ്ലാന്റ് ടിഷ്യൂ ആണ് എന്തെന്ന് പറയുന്നത് പാരൻകൈമ എന്ന് പറയുന്നത്. സസ്യകലകളിൽ ഏറ്റവും പ്രധാനിയായ ഒന്നാണ് പാരൻകൈമ. ഇവരുടെ പ്രത്യേകതകൾ എന്തെന്ന് നോക്കാം. കമ്പോസ്ഡ് ഓഫ് സെൽസ് വിത്ത് സിംപ്ലർ സ്ട്രക്ചർ, വളരെ ലഘുഘടനയുള്ള സെല്ലുകൾ ചേർന്ന് ഉണ്ടായ ഒരു പ്ലാന്റ് ടിഷ്യൂ ആണ് എന്തെന്ന് പറയുന്നത് പാരൻകൈമ എന്ന് പറയുന്നത്. സീൻ ഇൻ ദ സോഫ്റ്റ് പാർട്ട് ഓഫ് ദ പ്ലാന്റ്സ്, ചെടികളുടെ ഏറ്റവും മൃദുവായ ഭാഗത്ത്, വളരെ സോഫ്റ്റായി കാണപ്പെടുന്ന ഭാഗത്താണ് നമുക്ക് ഈ ഒരു പാരൻകൈമ എന്ന് പറയുന്ന പ്ലാന്റ് ടിഷ്യൂ കാണാൻ കഴിയുന്നത്. മാത്രമല്ല ഇവരെന്തിന് സഹായിക്കും? ഹെൽപ്സ് ഇൻ ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണത്തിനും ആൻഡ് സ്റ്റോറേജ് ഓഫ് ഫുഡ്, ആഹാര സംഭരണത്തിനും. ഭക്ഷണങ്ങളെ സംഭരിച്ചു വയ്ക്കുന്നതിനും പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസിനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട പ്ലാന്റ് ടിഷ്യൂ ആണ് ആരെന്ന് പറയുന്നത് പാരൻകൈമ എന്ന് പറയുന്നത്. അടുത്തതായി വരുന്ന പ്ലാന്റ് ടിഷ്യൂ ആണ് കോളൻകൈമ. നോക്കാം കോളൻകൈമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നോക്കാം. കമ്പോസ്ഡ് ഓഫ് സെൽസ് ദാറ്റ് ആർ തിക് ഒള്ളി അറ്റ് ദ കോർണേഴ്സ് ഓഫ് സെൽ വാൾ, കോശഭിത്തിയുടെ സെൽവാളിൻ്റെ കോർണേഴ്സിൽ മാത്രം, മൂലകളിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കട്ടി കൂടിയ ഭാഗം കാണാൻ കഴിയും. മാത്രമല്ല പ്രൊവൈഡ്സ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് സപ്പോർട്ട് ടു ദ പ്ലാന്റ്സ്, ചെടികൾക്ക് ഫ്ലെക്സിബിലിറ്റിയും വഴക്കവും ആൻഡ് സപ്പോർട്ട്, താങ്ങും നൽകുന്ന ഒരു പ്ലാന്റ് ടിഷ്യൂ ആണ് ആരെന്ന് പറയുന്നത് കോളൻകൈമ എന്ന് പറയുന്നത്. അപ്പോൾ കോളൻകൈമയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്?
കട്ടി കൂടിയ ഭാഗം അതിൻ്റെ കോർണേഴ്സിൽ മൂലകളിൽ ഉണ്ടാവും. അതാണ് കോളൻ കൈമയെ തിരിച്ചറിയാൻ പറ്റിയ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തതായി വരുന്ന പ്ലാന്റ് ടിഷ്യൂ ആണ് എന്തെന്ന് പറയുന്നത്, സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. സ്ക്ലീറൻ കൈമയുടെ പ്രത്യേകത എന്തെന്നാൽ, കമ്പോസ്ഡ് ഓഫ് സെൽ ദാറ്റ് ആർ യൂണിഫോംലി തിക്ക് ഓൾ ഓവർ ദ സെൽ വാൾ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ കട്ടി കൂടിയ ഭാഗമാണ് ഈ ഒരു സ്ക്ലീറൻ കൈമ എന്ന് പറയുന്ന പ്ലാന്റ് ടിഷ്യൂയിൽ കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും ഒരുപോലെ കട്ടി. ഇവരുടെയും പ്രത്യേകത ആരെ പോലെ തന്നെയാണ്, കോളൻ കൈമ പോലെ തന്നെയാണ്. പ്രൊവൈഡ് സ്ട്രെങ്ത് ആൻഡ് സപ്പോർട്ട് ടു ദ പ്ലാന്റ് പാർട്സ്. ചെടികളുടെ ഭാഗത്ത് താങ്ങും ഫ്ലെക്സിബിലിറ്റിയും നൽകുന്നു, വഴക്കവും നൽകുന്നതാരാണ്, സ്ക്ലീറൻ കൈമയാണ്. അപ്പം കോളൻ കൈമയും സ്ക്ലീറൻ കൈമയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മൂലകളിൽ മാത്രം കട്ടി കൂടിയത് കോളൻ കൈമയും ഒരുപോലെ കട്ടി കൂടിയത് സ്ക്ലീറൻ കൈമയും. അടുത്തതായി നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗമാണ് വാസ്കുലാർ ടിഷ്യൂസ് അഥവാ സംവഹന കലകൾ. പ്ലാന്റ് ടിഷ്യൂസിൽ വരുന്ന ഭാഗമാണ് ഇതും. നോക്കാം, വാട്ടർ ആൻഡ് മിനറൽസ് അബ്സോർബ്ഡ് ബൈ ദ റൂട്ട്സ് നീഡ്സ് ടു ബി ട്രാൻസ്പോർട്ടഡ് ടു ലീവ്സ്. റൂട്ട് വലിച്ചെടുക്കുന്ന, വേരുകൾ വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും വാട്ടറും മിനറൽസും എവിടെ എത്തിക്കുക? ലീവ്സിലെത്തിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. എന്തിനാണ് ലീവ്സിലെത്തിക്കുന്നത്? കാരണം ചെടികൾക്ക് വേണ്ട ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ് എവിടെ? ലീവ്സ് എന്ന് പറയുന്നത്. അവിടെയാണ് കൃത്യമായിട്ട് എത്തിക്കേണ്ടത്. മാത്രമല്ല, ഫുഡ് പ്രിപ്പയർഡ് ഇൻ ദ ലീവ്സ് നീഡ്സ് ടു ബി ട്രാൻസ്പോർട്ട് ടു ഡിഫറൻറ്റ് പാർട്സ്. ചെടികളിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് കൃത്യമായിട്ട് മറ്റുള്ള പാർട്സിലേക്കും മറ്റുള്ള ഭാഗങ്ങളിലേക്കും എത്തണം. അതും ആരുടെ ഫംഗ്ഷൻ തന്നെയാണ്? വാസ്കുലാർ ടിഷ്യൂസിൻ്റെ സംവഹന കലകളുടെ ഫംഗ്ഷൻ തന്നെയാണ്. സ്പെഷ്യലൈസ്ഡ് സെൽസ് ടു ഡു ദീസ് ഫംഗ്ഷൻസ് ആർ കാൾഡ് വാസ്കുലാർ ടിഷ്യൂ. ഇതിനു വേണ്ടി, ട്രാൻസ്പോർട്ടിന് വേണ്ടി, ഭക്ഷണത്തിൻ്റെയും മിനറൽസിൻ്റെയും വാട്ടറിൻ്റെയും ഒക്കെ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ചെടികളിൽ ഉപയോഗിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള കോശങ്ങളെയാണ് നമുക്ക് വാസ്കുലാർ ടിഷ്യൂസ് എന്ന് വിളിക്കുന്നത്. വാസ്കുലാർ ടിഷ്യൂ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എ കോംപ്ലക്സ് ടിഷ്യൂ ആണ്, സങ്കീർണ കലകളാണ്. എന്തുകൊണ്ട് ഇവരെ സങ്കീർണ കലകളെന്ന് വിളിക്കുന്നു? ഫോംഡ് ഓഫ് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സെൽസ്, പലതരത്തിലുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ് എന്തെന്ന് പറയുന്നത് ഈ കോംപ്ലക്സ് ടിഷ്യൂ ആയ വാസ്കുലാർ ടിഷ്യൂ എന്ന് പറയുന്നത്. പ്രധാനമായും ടു ടൈപ്സ് ഓഫ് ടിഷ്യൂസ് ആർ ദെയർ, രണ്ട് തരത്തിലുള്ള കോശങ്ങളാണ്, കലകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് വൺ ഈസ് സൈലം ആൻഡ് സെക്കൻഡ് വൺ ഈസ് ഫ്ലോയം. സൈലവും ഫ്ലോയവും. ആദ്യമായി സൈലത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ് സൈലം? നോക്കാം. ട്യൂബ്സ് ഫോംഡ് ഫ്രം ഇലോങ്ങേറ്റഡ് സെൽസ്. നീളം കൂടിയ സെൽസാണ് ഇവർക്കുള്ളത്. അങ്ങനെ നീളം കൂടിയ സെൽസ് ചേർന്ന് കുഴലുകളായി കാണപ്പെടുന്നു, ട്യൂബ്സായി കാണപ്പെടുന്നു. അതാണ് സൈലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ, ധർമ്മം എന്താണെന്ന് നോക്കാം. ട്രാൻസ്പോർട്സ് വാട്ടർ ആൻഡ് മിനറൽസ് അബ്സോർബ്ഡ് ബൈ ദ റൂട്ട്സ് ടു ദി ലീവ്സ്. ഇലയിലേക്ക് വെള്ളത്തെയും ലവണത്തെയും വാട്ടറിനെയും മിനറൽസിനെയും എത്തിക്കുക. എവിടെ നിന്ന്? റൂട്ടിൽ നിന്ന്. റൂട്ടിൽ നിന്ന് കൃത്യമായി ജലത്തെയും ലവണത്തെയും ഇലയിലേക്ക് എത്തിക്കുന്ന ഫംഗ്ഷനാണ് ആര് നോക്കുന്നത്? സൈലം നോക്കുന്നത്. ഹസ്തിക് സെൽവാൾ, വളരെ കട്ടി കൂടിയ സെൽവാളാണ് സൈലത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദേർഫോർ പ്രൊവൈഡ് സപ്പോർട്ട് ആൻഡ് സ്ട്രെങ്ത്. എന്ത് ചെയ്യുന്നു? സപ്പോർട്ടും സ്ട്രെങ്തും കൊടുക്കുന്നു. ഇവയ്ക്ക് താങ്ങും ബലവും കൊടുക്കുന്നു. ആർക്ക്? ഇലയ്ക്ക് അല്ലെങ്കിൽ ചെടിക്ക് താങ്ങും ബലവും നൽകുന്ന ഒരു സെല്ലാണ് ആരെന്ന് പറയുന്നത്? സൈലം ടിഷ്യൂ അല്ലെങ്കിൽ സൈലം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? രണ്ടാമതായി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഫ്ലോയത്തെ പറ്റിയാണ്. എന്താണ് ഫ്ലോയം എന്ന് നോക്കിയാലോ. കമ്പോസ്ഡ് ഓഫ് ട്യൂബുലാർ ഇൻ്റർ കണക്റ്റഡ് സെൽസ്. പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട കുഴലുകളുടെ രൂപത്തിൽ കാണപ്പെടുന്ന സെല്ലുകളാണ് എന്തെന്ന് പറയുന്നത്? ഫ്ലോയം എന്ന് പറയുന്നത്. സൈലവും ഫ്ലോയവും കുഴലുകളായി തന്നെയാണ് കാണപ്പെടുന്നത്. ഇവ എന്ത് ചെയ്യുന്നു? ഇൻ്റർ കണക്റ്റ് ചെയ്യുന്നു, പരസ്പരം ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. ഇവരുടെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ട്രാൻസ്പോർട്ട് ഫുഡ് സിന്തസൈസ്ഡ് ഇൻ ദ ലീവ്സ് ടു ദ വേരിയസ് പാർട്സ് ഓഫ് ദ ബോഡി. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും ഫങ്ഷനിൽ. എന്താണ് ട്രാൻസ്പോർട്ട് ഫുഡ് സിന്തസൈസ്ഡ് ഇൻ ദ ലീവ്സ്? ഇലകളിൽ പാകമാകുന്ന ഫുഡിനെ, ഭക്ഷണത്തെ കൃത്യമായി ചെടികളുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ആരുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്? ഫ്ലോയത്തിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. ഇത്രയും നേരം പഠിച്ചത് വെച്ചിട്ട് ഒരു ആക്ടിവിറ്റിയിലേക്ക് തന്നെ പോവാം നമുക്ക്. കംപ്ലീറ്റ് ദ ഫോളോയിങ് വർക്ക് ഷീറ്റ് ബേസ്ഡ് ഓൺ ദ ഹിൻസ് ഗിവൻ ബിലോ. താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങളെ അടിസ്ഥാനമാക്കി പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ട്രാൻസ്പോർട്ട്സ് ഫുഡ് പ്രിപ്പയർഡ് ഇൻ ദ ലീവ്സ് ടു ദ വേരിയസ് പാർട്സ് ഓഫ് ദ പ്ലാന്റ്സ്. ആദ്യത്തെ ചോദ്യം തന്നെ നമ്മൾ ഇപ്പോൾ പഠിപ്പിച്ച് നിർത്തിയ കാര്യം തന്നെ വന്നു. എന്താണ്? ഇലകളിൽ പാകം ചെയ്ത ഭക്ഷണത്തെ, ഫുഡിനെ ചെടികളുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ധർമ്മം നോക്കുന്നത് ആരാണ്? ആരാണ്? ഫ്ലോയം. മറ്റാരുമല്ല, ഫ്ലോയമാണ് ഈ ഒരു ധർമ്മം നോക്കുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ട്രാൻസ്പോർട്ട്
വാട്ടർ ആൻഡ് മിനറൽസ് അബ്സോർബ്ഡ് ബൈ ദ റൂട്ട്സ് ടു ദ ലീവ്സ്. അതായത് വേരുകളിൽ നിന്ന് വലിച്ചെടുക്കുന്ന വെള്ളത്തെയും ലവണങ്ങളെയും കൃത്യമായി ലീവ്സിലെത്തിക്കുന്ന, ഇലകളിൽ എത്തിക്കുന്ന ധർമ്മം നോക്കുന്നത് ആരാണ്? വാസ്കുലാർ ടിഷ്യു ആയ സൈലമാണ്. സൈലമാണ് ഈ ഒരു ഫംഗ്ഷൻ നടത്തുന്നത്. ഇവ രണ്ടും വാസ്കുലാർ ടിഷ്യൂവിൽ വരുന്നതാണെന്ന് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സീൻ ഇൻ ടെൻഡർ പാർട്ട് ഓഫ് ദ പ്ലാന്റ്, സസ്യത്തിൻ്റെ മൃദുവായ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന, നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്, സസ്യത്തിൻ്റെ സോഫ്റ്റ് പാർട്ടിൽ കാണപ്പെടുന്ന ടിഷ്യു എന്ന് പറയുന്നത് ആരാണ്? പാരൻകൈമയാണ്. കാരണം എന്താണ്? സെൽ വാളിൽ തിക്കൻസ് ഒന്നും കാണാൻ കഴിയാത്ത ഒരു ടിഷ്യു ആണ് ആരെന്ന് പറയുന്നത്? പാരൻകൈമ എന്ന് പറയുന്നത്. അപ്പം ഇവിടുത്തെ ഉത്തരം നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, ആരാണ്? പാരൻകൈമയാണ്, പാരൻകൈമ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓൺലി ദ കോർണേഴ്സ് ഓഫ് ദ സെൽ വാൾസ് ആർ തിക്ക്, കോശഭിത്തിയുടെ മൂലകൾ മാത്രം കട്ടികൂടിയ ഭാഗം കാണാൻ കഴിയുന്നത് ഏത് ടിഷ്യുവിനാണ്? പഠിച്ചതാണ്, ഞാൻ പഠിപ്പിച്ചപ്പോൾ തന്നെ പ്രത്യേകം പറഞ്ഞതാണ്, കോളൻ കൈമയ്ക്ക് മാത്രമാണ് അങ്ങനെ ഒരു പ്രത്യേകത കാണാൻ കഴിയുക. എന്താണ്? സെൽ വാളിൻ്റെ കോർണറുകൾ മാത്രം, മൂലകൾ മാത്രം തിക്കൻ ചെയ്ത് കാണാൻ കഴിയുന്നത് ആർക്കാണ്? കോളൻ കൈമയ്ക്കാണ്. കോളൻ കൈമ നോക്കാം. കോളൻ കൈമ. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ. എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടിയുള്ള ഭിത്തിയോടുകൂടിയ കോശങ്ങൾ എവിടെ കാണുന്നു? സെൽസ് ദാറ്റ് ആർ യൂണിഫോംലി തിക്ക് ഓൾ ഓവർ ദ സെൽ വാൾ. എവിടെ കാണാൻ കഴിയും? കൃത്യമായി നമ്മൾ പഠിച്ചു, എന്താണ്? സ്ക്ലീറൻ കൈമയാണ് അതിന് പ്രധാനപ്പെട്ട എക്സാമ്പിളായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു. പാരൻ കൈമയും കോളൻ കൈമയും സ്ക്ലീറൻ കൈമയും എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് പഠിപ്പിച്ച ടൈമിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കും. ഈ ഒരു ചാപ്റ്ററിൻ്റെ വളരെ ഇൻഡെപ്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു ആനിമൽ ടിഷ്യൂസും പ്ലാന്റ് ടിഷ്യൂസും. ഇനി നമുക്ക് കുറച്ചും കൂടി ഇൻഡെപ്തിലേക്ക് കടക്കാം. ആനിമൽ ടിഷ്യൂസ് ആയ നെർവസ് ടിഷ്യൂ, എപ്പിത്തീലിയൽ ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ, മസ്കുലർ ടിഷ്യൂ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവയെല്ലാം കൂടി ചേർന്നിട്ട് ആകുന്നതാണ് ഓർഗൻ. ഇപ്പോൾ ടിഷ്യൂസ് മാത്രമായി ഒരിക്കലും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ആ ടിഷ്യൂസ് എല്ലാം കൂടി ചേർന്നിട്ട് ഓർഗൻ സിസ്റ്റം ആയാൽ മാത്രമേ, ആദ്യം ഓർഗനാവണം, പിന്നീട് ഓർഗൻ സിസ്റ്റം ആയാൽ മാത്രമേ ഒരു പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞുതരാം. ടിഷ്യൂസ് എല്ലാം കൂടി ചേർന്ന് ഓർഗനാവുന്നു. ഈ പറയുന്ന ടിഷ്യൂസ് നെർവസ് ടിഷ്യൂ ആയാലും എപ്പിത്തീലിയൽ ടിഷ്യൂ ആയാലും കണക്റ്റീവ് ടിഷ്യൂ ആയാലും മസ്കുലർ ടിഷ്യൂ ആയാലും ഇവ ചേർന്ന് എന്തായിട്ട് മാറുന്നു? ഒരു ഓർഗനായിട്ട് മാറുന്നു. സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഓർഗനായിട്ട് മാറുന്നു. ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഓർഗന് മാത്രമായി ഡൈജഷൻ എന്ന് പറയുന്ന, ദഹനം എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് മൗത്ത് മുതൽ കിഡ്നി വരെയുള്ള ഒരുപാട് പാർട്സ് അവിടെ ഹെൽപ്പ് ചെയ്യണം. അത് ഇൻറ്റസ്റ്റൈൻ ആയാലും കിഡ്നി ആയാലും ലിവർ ആയാലും കൃത്യമായിട്ടുള്ള ഫങ്ഷൻസ് അവിടെ നിറവേറ്റണം. ഇവയെല്ലാവരും ഓർഗൻസ് ആണ്. ഈ ഓർഗൻസ് എല്ലാം കൂടി ചേർന്ന് ഒരു ഓർഗൻ സിസ്റ്റമായി മാറിയാൽ മാത്രമേ ഡൈജഷൻ ആയാലും ബ്രീത്തിങ് ആയാലും ആ പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷന് നൽകിയിരിക്കുന്നത്. ടിഷ്യൂസ് എല്ലാവരും ചേർന്ന് ഓർഗൻസ് ആയിരിക്കുന്നു. ഓർഗൻസ് എല്ലാവരും ചേർന്ന് ഒരു ഓർഗൻ സിസ്റ്റം ആയിരിക്കുന്നു. ഈ ഒരു ഓർഗൻ സിസ്റ്റം വരുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലാണ്. അതുകൊണ്ടാണ് ഇവിടെ ഡൈജസ്റ്റീവ് സിസ്റ്റം കാണിച്ചിരിക്കുന്നത്. ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് ആർ സ്മൂത്ത്ലി കാരിഡ് ഔട്ട് ബൈ ദ കമ്പൈൻഡ് ആക്ഷൻ ഓഫ് മെനി ഓർഗൻസ്. ഒരുപാട് ഓർഗൻസിൻ്റെ പ്രവർത്തനം ഒരുമിച്ച് നടന്നാൽ മാത്രമേ ശാരീരിക പ്രവർത്തനങ്ങൾ, ശരീരത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായി അവിടെ നടക്കൂ. ഡൈജഷൻ എന്ന് പറയുന്ന പ്രോസസ്സാണ് ഇവിടെ എക്സാമ്പിളായി പറയുന്നത്. ഇസ് ദ കമ്പൈൻഡ് ആക്ഷൻ ഓഫ് ഓർഗൻസ് സച്ച് ആസ് സ്റ്റൊമക്, ലിവർ ആൻഡ് ഇൻറ്റസ്റ്റൈൻ. ഡൈജഷൻ അല്ലെങ്കിൽ ദഹനം എന്ന് പറയുന്ന പ്രക്രിയ അവിടെ നടക്കണമെങ്കിൽ ആരുടെയൊക്കെ സഹായം കൃത്യമായിട്ട് എത്തിയിരിക്കണം? സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഓർഗൻ്റെയും ലിവർ എന്ന ഓർഗൻ്റെയും ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് ഓർഗൻ്റെയും കൃത്യമായി പ്രവർത്തനം അവിടെ ഉണ്ടായിരിക്കണം. മാത്രമല്ല, നോ ഓർഗൻസ് ക്യാൻ ഫങ്ഷൻ ഇൻഡിപെൻഡൻ്റ്ലി. ഒരു ഓർഗനും ഒരിക്കലും ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. സ്റ്റൊമക്കിന് മാത്രമായി ഡൈജഷൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. സ്റ്റൊമക്കും ഇൻഡസ്റ്റൈനും ലിവർ പോലുള്ള ഓർഗൻസ് എല്ലാം കൂടി ചേർന്നാൽ മാത്രമേ ഡൈജഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. വേരിയസ് ഓർഗൻസ് കമ്പൈൻ ടു ഫോം ഓർഗൻ സിസ്റ്റം. ഒരുപാട് ഓർഗൻസ് ചേർന്നിട്ടാണ് ഓർഗൻ സിസ്റ്റമായി മാറുന്നത്, നമ്മൾ പറഞ്ഞതാണ്. ആസ് എ റിസൾട്ട്, അതുകൊണ്ട് തന്നെ ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് ക്യാൻ ബി പെർഫോംഡ് വെരി എഫക്റ്റീവ്ലി. വളരെ നല്ല രീതിക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കാൻ പറ്റും. അതിന് എക്സാമ്പിൾ ഓരോ ഓർഗനായിട്ട് പറയുക: ടീത്ത്, ടങ്, ഗ്ലാൻസ്, ഈസ്റ്റോഫാഗസ്, സ്റ്റൊമക്ക്, സ്മോൾ ഇൻഡസ്ട്രെയിൻ, ലാർജ് ഇൻഡസ്ട്രെയിൻ, എക്സെട്ര, കോൺസ്റ്റന്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം. നമ്മൾ ഈ പറഞ്ഞ സ്റ്റൊമക്കും ഇൻഡസ്ട്രെയിനും മാത്രമല്ല, ഈ പറയുന്ന ടീത്ത് മുതൽ, ടീത്ത് ആയിക്കോട്ടെ, ടങ് ആയിക്കോട്ടെ, ഈസോഫാഗസ് ആയിക്കോട്ടെ, അങ്ങനെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളും എന്ത് പ്രോസസ്സിൽ വിധേയമാവുന്നുണ്ട്? ദഹനം എന്ന് പറയുന്ന പ്രോസസ്സിന് വിധേയമാവുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. കംപ്ലീറ്റ് ദ ഫോളോയിങ് ടേബിൾ ബൈ ഫൈൻഡിങ് ഔട്ട് ദ സിസ്റ്റം ഇൻ വിച്ച് ദ ഓർഗാൻസ് ലിസ്റ്റഡ് ഇൻ ദ ടേബിൾ ബിലോ.
അതായത് താഴെ തന്നിരിക്കുന്ന ഏതൊക്കെ ഓർഗൻസ് ചേർന്ന് എന്ത് സിസ്റ്റം ഓഫ് ലെവലാണ് മാറുന്നതെന്ന് നോക്കാം. അതായത് ഓർഗൻസ് തന്നിട്ടുണ്ട്, അത് ഏത് ഓർഗൻ സിസ്റ്റത്തിലോട്ടാണ് മാറുന്നതെന്ന് നോക്കാം. ഹേർട്ടും ബ്ലഡ് വെസൽസും കൂടെ ചേർന്ന് സർക്കുലേറ്ററി സിസ്റ്റം ആയിട്ടാണ് മാറുന്നത്. നോസും ട്രക്കിയ ലങ്സ് ഇവ ചേർന്ന് റെസ്പിറേറ്ററി സിസ്റ്റം, ആൻഡ് കിഡ്നി, യുറീത്ര, യൂറിനറി ബ്ലാഡർ ഇവയെല്ലാം കൂടി ചേർന്ന് എക്സ്ക്രീറ്ററി സിസ്റ്റം, ശരീരത്തിൻ്റെ എക്സ്ക്രീറ്ററി സിസ്റ്റം ആയിട്ട് പ്രവർത്തിക്കുന്നു. ആൻഡ് ബ്രെയിനും നെർവ്സും കൂടി ചേർന്ന് നെർവസ് സിസ്റ്റം ആയിട്ട് പ്രവർത്തിക്കുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരിക്കലും ഒരു ഓർഗനും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. മറ്റൊരു ഓർഗൻ്റെ സഹായത്തോടുകൂടി മാത്രമേ അവർക്ക് അവിടുത്തെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഹേർട്ടിന് മാത്രമായി സർക്കുലേറ്ററി സിസ്റ്റം ആവാൻ പറ്റില്ല. ഹേർട്ടും ബ്ലഡ് വെസൽസും മറ്റ് വെയിൻസ് എല്ലാം കൂടി ചേർന്നാൽ മാത്രമേ സർക്കുലേറ്ററി സിസ്റ്റം ആവുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോന്നും. ഓക്കെ അല്ലേ? ആൻ ഓർഗാനിസം ഈസ് കമ്പോസ്ഡ് ഓഫ് വേരിയസ് ഓർഗൻ സിസ്റ്റം. ഒരുപാട് ഓർഗൻ സിസ്റ്റം ചേർന്നിട്ടാണ് ഒരു ഓർഗാനിസം ഉണ്ടായിരിക്കുന്നത്. ദെയർഫോർ അതുകൊണ്ട് തന്നെ എന്ത് പറ്റും? ദ സ്ട്രക്ചർ ഓഫ് ഓർഗാനിസം ഈസ് വെരി കോംപ്ലിക്കേറ്റഡ്. ആ ഒരു ജീവൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, ഘടന എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, വളരെ സങ്കീർണമായിരിക്കും. സെൽസ് ആർ ദ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ്. ഒരു ജീവൻ്റെ അടിസ്ഥാന ഘടന എന്ന് പറയുന്നത് എന്താണ്? സെല്ലുകളാണ്, കോശങ്ങളാണ്. സെൽ പാർട്സ് ആർ കമ്പോസ്ഡ് ഓഫ് ഡിഫറെൻറ്റ് സബ്സ്റ്റൻസസ്. ഓരോ സെല്ലും നിർമ്മിതമായിരിക്കുന്നത് പല വസ്തുക്കൾ വെച്ചിട്ടാണ്, പല ഡിഫറൻ്റായിട്ടുള്ള വസ്തുക്കൾ വെച്ചിട്ടാണ് ഓരോ സെല്ലും നിർമ്മിതമായിരിക്കുന്നത്. ഇൻ ഹയർ ഓർഗാനിസം, വലിയ ജീവജാലങ്ങളിലേക്ക് വരുമ്പോൾ, ഡൈവേഴ്സ് ടിഷ്യൂ ആർ കോംപ്ലിമെൻ്ററി ടു ഈച്ചതർ. അതായത് പല ടിഷ്യൂസും അനുപൂരകമായി പ്രവർത്തിച്ച് എന്ത് സംഭവിക്കുന്നു? അവിടുത്തെ ജീവൽ പ്രവർത്തനങ്ങൾ, ലൈഫ് പ്രോസസ്സ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഈ ഒരു ചാപ്റ്ററിൻ്റെ ലെറ്റസ് ആക്സസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗിവൺ ബിലോ ഇൻ ദ ഇല്ലുസ്ട്രേഷൻ ആർ വേരിയസ് ടിഷ്യൂ റിലേറ്റഡ് ടു ദ സ്ട്രക്ചർ ഓഫ് ഹാൻഡ്. കൈയുടെ ഘടനയുമായി ബന്ധപ്പെട്ട കുറച്ച് കലകളെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, കുറച്ച് ടിഷ്യൂസിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് റീകോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എയും ബിയും സിയും ഡിയും ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. പറയാം, എ എന്ന് പറയുന്നത് കണക്റ്റീവ് ടിഷ്യൂ ആണ്. എ എന്ന് പറയുന്നത് എന്ത് ടിഷ്യൂ ആണ്? കണക്റ്റീവ് ടിഷ്യൂ. കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ ഫങ്ഷൻസ് ഒന്ന് റീകോൾ ചെയ്യാവോ? ബി എന്ന് പറയുന്നത് ആരാണ്? നെർവസ് ടിഷ്യൂ ആണ്. നെർവസ് ടിഷ്യൂ ആണ് ആരെന്ന് പറയുന്നത്? ബി എന്ന് പറയുന്നത്. സി എന്ന് പറയുന്നത് ആരാണ്? എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ്. എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ് ആരെന്ന് പറയുന്നത്? സി എന്ന് പറയുന്നത്. ആൻഡ് ഡി ആരായിരിക്കും? സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാമെന്നുള്ള റെഡ് ബ്ലഡ് സെല്ലാണ്. ഇനി ഇവയുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നോക്കാം എന്താണെന്ന്. ഒബ്സർവ് ദി ഇല്ലുസ്ട്രേഷൻ ആൻഡ് റൈറ്റ് ദ ആൽഫബറ്റ് സ്യൂട്ടബിൾ ടു ഈച്ച് സ്റ്റേറ്റ്മെൻറ്റ്. താഴെ നൽകിയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിന് ബന്ധപ്പെട്ട അക്ഷരങ്ങൾ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രൊവൈഡ് സപ്പോർട്ട്, പ്രൊട്ടക്ഷൻ ആൻഡ് ഷേപ്പ്. താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്ന കല ഏത്? താഴെ നൽകിയിരിക്കുന്നവയെ ആരാണ്? കണക്റ്റീവ് ടിഷ്യൂ ആണ്. ഇവിടെ കൃത്യമായി നൽകിയിരിക്കുന്നു, കണക്റ്റീവ് ടിഷ്യൂ ആണ് അതിന് സഹായിക്കുന്നത്. ബി, കവേഴ്സ് ദ ബോഡി പാർട്ട്, ശരീരത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ടിഷ്യൂ ആരാണ്? എപ്പിത്തീരിയൽ ടിഷ്യൂ. നമ്മൾ പറഞ്ഞതാണ് എപ്പിത്തീരിയൽ ടിഷ്യൂന് പ്രധാനപ്പെട്ട ഫങ്ഷനാണ്. തേർഡ് ക്വസ്റ്റ്യൻ, ട്രാൻസ്പോർട്ട് സബ്സ്റ്റൻസസ്, പദാർത്ഥങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്നത് ഏത് ടിഷ്യൂ ആണ്? റെഡ് ബ്ലഡ് സെൽസ് ആണ്, ചുവന്ന രക്താണുക്കളാണ് അതിന് സഹായിക്കുന്നത്. ആൻഡ് ഡി, ഹെൽപ്സ് ടു റെസ്പോണ്ട് ബൈ ദ റെക്കഗ്നൈസിങ് ചേഞ്ചസ്, പുറത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അതീതമായി ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ശരീരത്തിനെ റെസ്പോണ്ട് ചെയ്യിപ്പിക്കുന്നതും ആരാണ്? നെർവസ് ടിഷ്യൂ ആണ്. നമ്മൾ പറഞ്ഞു റെസ്പോണ്ട് ചെയ്യാൻ സഹായിക്കുന്ന ടിഷ്യൂ ആണ് ആരെന്ന് പറയുന്നത്? നെർവസ് ടിഷ്യൂ എന്ന് പറയുന്നത്. ലെറ്റസ് ആക്സസിൻ്റെ സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വിച്ച് എമോങ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് നോട്ട് റിലേറ്റഡ് ടു ടിഷ്യൂസ്. കലകളുമായി ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ചോദ്യം. സ്റ്റേറ്റ്മെൻറ്റ്സ് വായിക്കാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെൽസ് ആർ സീൻ, പല തരത്തിലുള്ള സെല്ലുകൾ വെച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നു. സിമിലർ കൈൻഡ്സ് ഓഫ് സെൽസ് ആർ സീൻ, ഒരേ തരത്തിലുള്ള സെല്ലുകളും കാണാൻ കഴിയുന്നു. പെർഫോം സ്പെസിഫിക് ഫങ്ഷൻ, സ്പെസിഫിക് ഫങ്ഷൻ ഒരു കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നു. ഫോംഡ് ഫ്രം ഡിഫറൻറ്റ് സെൽസ്, പല തരത്തിലുള്ള സെല്ലിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആണോ? അല്ല, ഫോംഡ് ഫ്രം ഡിഫറൻറ്റ് സെൽസ് തെറ്റാണ്. അവർ ഒരേ തരത്തിലുള്ള സെല്ലുകളിൽ നിന്നാണ് ചെയ്യുന്നത് നിർമ്മിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വിച്ച് ഇൻഡിക്കേറ്റർ ഹെൽപ്സ് ടു ഐഡൻറ്റിഫൈ കോളൻകൈമ വെൻ ഇറ്റ് ഈസ് ഒബ്സർവ്ഡ് ത്രൂ ആൻ മൈക്രോസ്കോപ്പ്? മൈക്രോസ്കോപ്പിലൂടെ കലകൾ നിരീക്ഷിക്കുമ്പോൾ കോളൻകൈമയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രൂപകം ഏത്, അല്ലെങ്കിൽ രൂപം ഏതാണ്, സൂചകം ഏതാണ്? നമ്മൾ ഓൾറെഡി പാരൻകൈമയെയും
കോളൻ കൈമാസ്, ക്ലിയറൻ കൈമ എന്നിവയെ പറ്റി ചർച്ച ചെയ്തപ്പോൾ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നതാണ് കോളൻ കൈമാസ്, ക്ലിയറൻ കൈമ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ക്വസ്റ്റ്യൻ. ഫസ്റ്റ്, എ തിൻ സെൽവാളായിരിക്കും, യൂണിഫോമിലി തിക് സെൽവാളാണ്, നോ ന്യൂക്ലിയസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് കറക്റ്റ് നമുക്ക് എന്താണ് തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് ചോദ്യം. ഓൺലി ദ കോർണേഴ്സ് ഓഫ് ദ സെൽസ് ആർ തിക്. ഏതാണ് ശരിയായ ഉത്തരം? കോളൻ കൈമയെ സംബന്ധിച്ചിടത്തോളം തിൻ സെൽവാൾ അല്ല അവർക്കുള്ളത്, ഒരുപോലെ തിക് വാളായിട്ടുള്ള സെൽവാളും അല്ല അവർക്ക് കാണാൻ കഴിയുന്നത്. നോ ന്യൂക്ലിയസ്, ഇവർക്ക് സെല്ലിൽ ന്യൂക്ലിയസ് ഇല്ല എന്നാണ് പറയുന്നത്. ശരിയാണോ? അല്ല, ഇവർക്ക് ന്യൂക്ലിയസ് കാണാൻ കഴിയും. പിന്നെ ഇവരുടെ പ്രത്യേകത എന്താണ്? ഓൺലി ദ കോർണേഴ്സ് ഓഫ് ദ സെൽസ് ആർ തിക്ക്. എവിടെ മാത്രം തിക്കായി കാണാൻ കഴിയും? ഇവരുടെ സെൽവാളിൻ്റെ കോർണേഴ്സ്, സെൽവാളിൻ്റെ മൂല മാത്രം എന്തായി കാണാൻ കഴിയും? തിക്കായി കാണാൻ കഴിയും, കട്ടി കൂടിയതായി കാണാൻ കഴിയും. ഇതാണ് എന്തെന്ന് പറയുന്നത്, കോളൻ കൈമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതോടുകൂടി നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് സെക്ഷൻ വഴി എന്നോട് ചോദിക്കാം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.